നമസ്കാരം. തീവ്രവാദ ഫണ്ടിംഗ് കേസുമായി ബന്ധപ്പെട്ട ബാരാമുളയിൽ നടത്തിയ തെരച്ചിലിൽ കാശ്മീർ സ്റ്റേറ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കണ്ടെത്തിയത് ഗുരുതര വിവരങ്ങൾ. ജമ്മുകാശ്മീരിലെ വ്യാജ പത്രപ്രവർത്തകരെ സ്പോൺസർ ചെയ്യാൻ പാകിസ്ഥാനിൽ നിന്നുള്ള മയക്കുമരുന്ന് കടത്തലിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. രാജ്യത്തെ സുരക്ഷാ സേനകളെ അപകീർത്തിപ്പെടുത്തുന്നതിനും ഭീകരരെ മഹത്വവൽക്കരിക്കുന്നതിനുമാണ് വ്യാജ മാധ്യമപ്രവർത്തകരെ ഉപയോഗിക്കുന്നത്. പാകിസ്ഥാനിലെ മയക്കുമരുന്ന് സംഘവും വ്യാജ പത്രപ്രവർത്തകരും തമ്മിൽ ഈ ബന്ധം കഴിഞ്ഞ ദിവസത്തെ റെയ്ഡിലൂടെയാണ് വെളിച്ചെത്തായത്. നംബ്ല, ഉറി, ബാരാമുള എന്നീ നഗരങ്ങളിൽ നടത്തിയ തിരച്ചിലാണ് ഇത് തെളിയിക്കുന്ന രേഖകൾ കണ്ടെത്തിയത്. പാകിസ്ഥാനിൽ നിന്ന് ഹെറോയിനും മറ്റ് മയക്കുമരുന്നുകളും കടത്തുന്നതിലൂടെ ലഭിക്കുന്ന പണം തീവ്രവാദത്തിനും ഇതിനെ പിന്തുണയ്ക്കുന്ന മാധ്യമപ്രവർത്തകർക്കും ഫണ്ട് നൽകാൻ ഉപയോഗിക്കുന്നതായി തെളിവുകൾ വ്യക്തമാക്കുന്നു. ഗാന്ധിനഗറിലെ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആരംഭിച്ച തീവ്രവാദ ഫണ്ടിംഗ് അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് SIA റെയ്ഡ് നടത്തിയത്. റെയ്ഡുകളിൽ സാമ്പത്തിക സഹായവുമായി ബന്ധമുള്ളതായി കണ്ടെത്തിയ ചിലരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം ജമ്മുകാശ്മീർ അതിർത്തി കടന്ന് വീണ്ടും പാക് ഡ്രോണിനെ കണ്ടെത്തി. കനാചക് സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപമാണ് ഡ്രോൺ എത്തിയത്. BSF വെടിയുതിർത്തതോടെ ഡ്രോൺ പാകിസ്ഥാൻ ഭാഗത്തേക്ക് തിരികെ പോയി. രാവിലെയോടെയായിരുന്നു ഈ സംഭവം. ഇന്നലെ രാത്രി 9:40 മേഖലയിൽ ചുമന്ന നിറത്തിലുള്ള വെളിച്ചം BSF ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് രാവിലെയോടെ ഡ്രോൺ കണ്ടെത്തിയത്. ഉടനെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് തിരച്ചിൽ സൈന്യം തുടരുകയാണ്. പാകിസ്ഥാനിൽ നിന്നും ആയുധങ്ങളുമായി എത്തിയ ഡ്രോൺ ആണ് ഇതെന്നാണ് സംശയിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 2-ാമത്തെ പാക് ഡ്രോണാണ് അതിർത്തി കടന്ന് എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് പഞ്ചാബ് അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ നിന്നും ഡ്രോൺ എത്തിയിരുന്നു. നേരത്തെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ജമ്മുകാശ്മീരിലെ ചില രാഷ്ട്രീയ നേതാക്കളെയും ന്യൂനപക്ഷ സമുദായങ്ങളെയും ലക്ഷ്യമിട്ട് ഭീകരർ പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തി. കാശ്മീരിലെ മലയോര മേഖലകളിൽ ഭീകരപ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമമാണിതെന്ന് ജമ്മുകാശ്മീർ അഡീഷണൽ DGP മുകേഷ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നും ഡ്രോണുകൾ വഴി ആയുധങ്ങൾ ഇവിടെ എത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. 14 തവണ ഡ്രോൺ വഴി ആയുധങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ജമ്മുവിലും രജൗരിയിലുമായി 3 ഭീകര സംഘങ്ങളായാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. ഈ താവളം സുരക്ഷാ സേന നശിപ്പിച്ചു. ഡ്രോണുകൾ വഴി സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ച് വിവിധ ഇടങ്ങളിൽ എത്തിക്കുകയാണ് ഇവർ ചെയ്തിരുന്നത്. ന്യൂസ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.